അഹ്മദുൽ കബീർ ദിഫാഇ റളിയല്ലാഹു അൻഹുവിനെ ഓർക്കുന്ന മാസമല്ലേ, അനുസ്മരിക്കുന്ന സമയമല്ലേ, അനുസ്മരിക്കുന്ന പവിത്രമായ നേരങ്ങളല്ലേ. അല്ലാഹുവേ, സുൽത്താനുൽ ആരിഫീന്റെ മദദ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. പൊരുത്തം ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. സഹായം ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. വിദൂര യാത്രക്ക് വേണ്ടി മഹാനവറുകൾ ഒരു നാട്ടിലെത്തിയപ്പോ സുബ്ഹാനല്ലാഹ്, അവിടെയുള്ള ആളുകൾ ഒരു നായയെ ആട്ടിപ്പായിക്കുന്നത് മഹാനവറുകൾ കാണുകയാണ്. സുബ്ഹാനല്ലാഹ്, കുഷ്ഠരോഗിയായ ഒരു നായയാണ്. ആ നായയുടെ സമീപത്ത് ചെല്ലുന്നു സയ്യിദുനാ സുൽത്താനുൽ ആരിഫീൻ അബുൽ അബ്ബാസ് അഹ്മദുൽ കബീർ ദിഫാഇ റളിയല്ലാഹു അൻഹു. എന്നിട്ട് ആ നായയെ ശുശ്രൂഷിക്കുകയാണ്. ഷാഫി മദ്ഹബിലാണ് തൊട്ടാൽ 7 തവണ കഴുകേണ്ടത്, അതിൽ തൊട്ടാൽ അതേ 1 തവണ വെള്ളമണ്ണ് കൊണ്ട് കഴുകേണ്ടത്. അതേ സമയത്ത് മറ്റു മദ്ഹബിൽ അങ്ങനെയല്ല. പറയട്ടെ മുഅ്മിനീങ്ങളെ, മഹാനവറുകളെ, ആർക്കെങ്കിലും അത് കാരണം സംശയം തോന്നണ്ട എന്ന് വിചാരിച്ചത് കൊണ്ടാണ് സാന്ദർഭികമായി പറഞ്ഞത്. അതേ സമയത്ത് മഹാനവറുകളാ കുഷ്ഠരോഗിയായ നായയെ ശുശ്രൂഷിക്കുന്നു, മരുന്ന് വെച്ച് കെട്ടുന്നു. 40 ദിവസമാണ് അതിന്റെ രോഗം മാറാൻ വേണ്ടത്. മഹാനവറുകൾ അവിടെ ഒരു തമ്പടിക്കുകയാണ്, ഒരു ചെറിയ കൂര വെച്ച് കെട്ടുകയാണ്. എന്നിട്ട് ആ നായയെ പരിപൂർണമായി ശുശ്രൂഷിച്ച് അതിന്റെ രോഗം പൂർണ്ണമായി ഭേദമായപ്പോഴാണ് മഹാനവറുകൾ അവിടെ നിന്ന് യാത്ര തിരിച്ചത്. ആളുകൾ ചോദിച്ചില്ലേ, നിങ്ങൾ എന്ത് പ്രവർത്തനമാണ് ചെയ്തത്? അപ്പോഴാണ് മഹാനവറുകളുടെ മറുപടി, ഇതും അള്ളാഹുവിന്റെ ജീവിയാണ്, അള്ളാഹുവാണ് അതിന് ആയുസ് കൊടുത്തത്, അള്ളാഹുവാണ് അതിന് ജീവൻ നൽകിയത്. അതിന്റെ കാരണത്താൽ, ഒരുപക്ഷെ ആ കാരണത്താൽ ഞാൻ റബ്ബിന്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വന്നാലോ എന്ന് പേടിച്ചുകൊണ്ടാണ് ഞാനത് ചെയ്തത് എന്ന് സുൽത്താനുൽ ആരിഫീൻ അബുൽ അബ്ബാസ് അഹ്മദുൽ കബീർ ദിഫാഇ റളിയല്ലാഹു അൻഹു വലിയ സ്വാതന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മഹാനാണ്. ഏതെങ്കിലും ഒരു നാട്ടിൽ നിന്ന് യാത്ര കഴിഞ്ഞ് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോ നാടിന്റെ അതിർത്തിയിൽ നിന്ന് വിറക് ശേഖരിക്കുമായിരുന്നു അത്രേ. വലിയ വിറകിന്റെ ഭാണ്ഡവുമായി മഹാനായ അഹ്മദുൽ കബീർ ദിഫാഇ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് ആ മരക്കഥ ശേഖരിച്ചു വച്ചിരിക്കുന്ന വിറകുകളുണ്ടല്ലോ, അയൽപക്കത്തെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. അവർക്ക് ഭക്ഷണമുണ്ടാക്കാൻ, തീയുണ്ടാക്കാൻ ആ വിറക് അവരുടെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുത്തിട്ടല്ലാതെ അഹ്മദുൽ കബീർ ദിഫാഇ റളിയല്ലാഹു അൻഹു വിശ്രമിക്കാറുണ്ടായിരുന്നില്ല. സാധാരണക്കാരനല്ല, അല്ലാഹുവിന്റെ ഔലിയാക്കളിൽ വലിയ മഹാനാണ്. ഓരോ ദിവസവും 5 വക്ത് നിസ്കാരത്തിലും അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് മുത്തുനബിയോട് സലാം പറയുമ്പോ അല്ലാഹുവിന്റെ റസൂൽ സലാം പറയുന്നത് അഹ്മദുൽ കബീർ ദിഫാഇ തങ്ങൾ മുത്തുനബി സലാം മടക്കുന്നത് അവിടുന്ന് കേൾക്കാറുണ്ടായിരുന്നു. അല്ലാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചു, വലിയ വിലായത്തിന്റെ ഉന്നതമായ അധികാരങ്ങളിലേക്ക് എത്തി, അല്ലാഹുവിന്റെ ദീനിന്റെ പരിശുദ്ധമായ ഇൽമിന്റെ പ്രചരണത്തിൽ ഏർപ്പെട്ടു. നാടായ നാടുകൾ നീളെ അല്ലാഹുവിന്റെ ദീന് പറഞ്ഞു നടന്നു. അങ്ങനെ ഔലിയാക്കളുടെ വലിയ ആരിഫീങ്ങളിൽ വലിയ മഹാനായി മാറി സുൽത്താനുൽ ആരിഫീൻ അബുൽ അബ്ബാസ് അഹ്മദുൽ കബീർ ദിഫാഇ റളിയല്ലാഹു അൻഹു വളുവെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കൈ ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. ശിഷ്യനായ ഒരാൾ വന്നിട്ട് മഹാനവറുകളുടെ കൈ പിടിക്കാൻ വേണ്ടി, ചുംബിക്കാൻ വേണ്ടി നിൽക്കുമ്പോ പറഞ്ഞു, മോനെ, ഇപ്പോൾ നീ എന്റെ കൈ പിടിച്ച് ചുംബിക്കണ്ട. കാരണം എന്തേ? മഹാനവറുകൾ കൈകൾ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, എന്തിനാണ് അങ്ങനെ കൈ പിടിച്ചിരിക്കുന്നത്?
മോനെ ഇപ്പോൾ നീ എന്റെ കൈ പിടിച്ച് ചുംബിച്ചാൽ ആ കൈയിന്റെ മുകളിൽ ഒരു കൊതുകുണ്ട്. ആ കൊതുക് എന്റെ രക്തം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് നീ ഇവിടെ വന്ന് മുത്തതേ ചുംബനം തന്നാൽ ആ കൊതുക് അതിന്റെ പ്രവർത്തനം നിർത്തി ഓടിപ്പോയാലോ? അതുകൊണ്ട് ഇപ്പോൾ നീ എന്റെ കൈ ചുംബിക്കരുത്. ആ കൊതുകിന് അതിന് വേണ്ട അതേ രക്തം കുടിക്കാനുള്ള സമയം വരെ കൈ ഇങ്ങനെ പിടിച്ചു കൊടുത്ത് അതിന് വേണ്ടി അതേ സമയം മാറ്റിവെച്ച മഹാൻ സുൽത്താനുൽ ആരിഫീൻ. ഒരു ജീവി പോലും എന്റെ കാരണം കൊണ്ട് വിഷമിക്കരുത്. അത് ഔലിയാക്കളുടെ മർത്തബയാണ്. അതൊരു പക്ഷേ നമുക്ക് സാധ്യമായി കൊള്ളണമെന്നില്ല. അത് അവരുടെ പവറാണ്. ഒരു പക്ഷേ നമ്മൾ കൊതുക് കടിച്ചാൽ അത് കാരണമായി പല രോഗങ്ങളും വരാൻ സാധ്യതയുണ്ട്. ഔലിയാക്കന്മാരാകും അങ്ങനെയല്ലല്ലോ. അവർക്ക് അല്ലാഹുവിന്റെ വലിയ കാവലുണ്ടാകും. അതേ സമയത്ത് മഹാനവറുകൾ അതിനു വേണ്ടി കാവൽ നിൽക്കുകയാണ്. അങ്ങനെ എത്രയെത്ര സംഭവങ്ങളാണ് മുഅ്മിനീങ്ങളെ. അസുർ നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോ മഹാനവറുകൾ ധരിക്കേണ്ട വസ്ത്രം അതേ നല്ലൊരു വസ്ത്രം, മേൽ കമ്മീസാകുന്ന വസ്ത്രം. ആ വസ്ത്രം അവിടെ ഉണങ്ങാൻ ഇട്ടിരിക്കുകയാണ്, നിലത്ത് പിരിച്ചിരിക്കുകയാണ്. ഒരു പൂച്ച വന്നിട്ട് അതിന്റെ മുകളിൽ കിടന്നുറങ്ങുകയാണ്. സയ്യിദുനാ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് പോകാനുള്ള സമയമായി. ഈ സമയത്ത് ഞാൻ ആ വസ്ത്രം എടുത്താൽ ആ പൂച്ചയുടെ ഉറക്ക് നഷ്ടപ്പെടുമല്ലോ എന്ന് വിചാരിച്ച് ആ പൂച്ച ഉറങ്ങുന്ന ഭാഗം മുറിച്ചെടുത്തിട്ട് ആ വസ്ത്രം ശരീരത്തിലേക്ക് ധരിച്ചിട്ട് നിസ്കാരം കഴിഞ്ഞ് വന്ന് പൂച്ച എഴുന്നേറ്റ് പോയപ്പോ ആ വസ്ത്രത്തിന്റെ ഭാഗം ആ വസ്ത്രത്തിൽ തുന്നിത്തേർത്ത് പിടിപ്പിച്ച മഹാനാണ് സുൽത്താനുൽ ആരിഫീൻ അബുൽ അബ്ബാസ് അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു. വീട്ടിലേക്ക് കയറി വരുമ്പോ ഒരു കള്ളനെ വീട്ടിൽ കാണുകയാണ്. സുബ്ഹാനല്ലാഹ്, നല്ല വിലപിടിപ്പുള്ള ധാന്യങ്ങൾ മഹാനവറുകളുടെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കള്ളനാകെ പേടിച്ചു പോയി. ഇനി എന്താണ് ചെയ്യുക? വല്ലാത്ത വിഷമത്തിലായി പോയി. വല്ലാതെ അങ്ങ് പേടിച്ചു നിൽക്കുമ്പോ കള്ളനോട് മഹാനവറുകൾ പറഞ്ഞു, മോനെ എന്തിനാണ് വന്നത്? അപ്പോൾ കള്ളൻ പറഞ്ഞു, കക്കാൻ വേണ്ടി വന്നതാണ്. സാരമില്ല, നീ പോയിക്കോ. പക്ഷേ നിന്നോട് ചോദിക്കട്ടെ, നീ വല്ലതും ഈ വീട്ടിൽ നിന്ന് എടുത്തിരുന്നോ? ഉടനെ കള്ളം പറഞ്ഞു, അതേ, നല്ല വിലപിടിപ്പുള്ള ധാന്യങ്ങൾ എന്റെ സഞ്ചിയിലേക്ക് ഞാൻ എടുത്തു വെച്ചിരുന്നു. സുബ്ഹാനല്ലാഹ്, മഹാനവറുകൾ പറഞ്ഞു, മോനെ നീ അത് കട്ടുപോകണ്ട, നിനക്ക് ഞാനത് പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു. മാത്രമല്ല അതിന്റെ കൂടെ അല്പം കൂടി ധാന്യങ്ങൾ കൊടുത്ത് യാത്രയാക്കുന്നതിന് മുമ്പ് ആ കള്ളനോട് അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, മോനെ ഞാൻ പെട്ടെന്ന് വീട്ടിലേക്ക് വന്നപ്പോ എന്നെ കണ്ട് നീ പേടിച്ചു പോയോ? അതേ മഹാനവറുകളെ, നിങ്ങളെ കണ്ടപ്പോ ഞാൻ പേടിച്ചു പോയി. മഹാനായ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു ആ കള്ളനോട് പൊരുത്തപ്പെടിക്കുകയാണ്, മോനെ നീ എന്നെ കണ്ടപ്പോ പേടിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് കാരണമായി നീ എനിക്കെതിരെ ഹിസാബ് പറയരുത്. എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ, എനിക്ക് മാപ്പ് തരണേ. സുബ്ഹാനല്ലാഹ്, കള്ളൻ ചിന്തിച്ചു പോവുകയാണ്, ഇതെന്തൊരു മനുഷ്യനാണ്, ഇതെന്തൊരു സ്വഭാവമാണ്, ഇതെന്തൊരു രീതിയാണ്. കള്ളനതാ മഹാനവറുകളുടെ മുന്നിൽ വന്നിട്ട്, നിങ്ങൾക്ക് ഞാനെല്ലാം മാപ്പ് ചെയ്തിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, വീട്ടിലേക്ക് കള്ളൻ തിരിച്ചു പോവുകയാണ്. ഉറങ്ങാൻ കഴിയുന്നില്ല. ഇതെന്തൊരു മഹാനാണ്. ഞാൻ കക്കാൻ പോയിട്ട് എനിക്ക് സമ്മാനമായി ധാന്യമണികൾ സമ്മാനം തന്നിട്ട് എന്നോട് ഇങ്ങോട്ട് പൊരുത്തപ്പെടിച്ചൊരു മഹാൻ. അത് സാധാരണ ഒരു മഹാനല്ല. ഉറക്കം വരുന്നില്ല. അദ്ദേഹം വീട്ടിൽ നിന്ന് തിരിച്ചു വരികയാണ്. മഹാനവറുകളോട് പറയുന്നു, മഹാനവറുകളെ, നിങ്ങൾ എനിക്ക് പൊരുത്തു തരണേ. ഇന്ന് മുതൽ ഞാൻ എൻ്റെ കളവ് നിർത്തിയിരിക്കുകയാണ്. ഇനി ജീവിതത്തിൽ ഞാൻ കക്കൂല, ഇനി ജീവിതത്തിൽ ഞാൻ നിന്മകൾ ചെയ്യൂല, ഇനി ജീവിതത്തിൽ ഞാൻ മോശങ്ങളിലേക്ക് ഇറങ്ങൂല. ഇന്ന്
ഇന്ന് മുതൽ ഞാൻ നന്നാവുകയാണെന്ന് പറഞ്ഞ് ആ വ്യക്തി നന്നായി എന്ന് മാത്രമല്ല മഹാനവറുകളുടെ മുരീദായി പിന്നീട് വിലായത്തിന്റെ ഉന്നതമായ അധികാരങ്ങളിലേക്ക് കടന്നു ചെല്ലുകയാണ്. അങ്ങനെ വാക്കുകൊണ്ട്, നോട്ടം കൊണ്ട്, ചിന്ത കൊണ്ട് ആളുകളുടെ മനസ്സുകളിൽ പരിവർത്തനമുണ്ടാക്കിയ മഹാനാണ് സുൽത്താനുൽ ആരിഫീൻ അബുൽ അബ്ബാസ് അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു. ആ മഹാനവറുകളുടെ പൊരുത്തം ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. അവരുടെ മദദ് ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. അവരുടെ സഹായം ഞങ്ങൾക്ക് തരണേ റബ്ബേ. അല്ലാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ. അല്ലാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ. അവരൊക്കെ സ്വാന്തന പ്രവർത്തനത്തിന് വേണ്ടി ജീവിതം അങ്ങ് മാറ്റിവെച്ചു. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? എത്ര പാവപ്പെട്ടവരുണ്ട് ചുറ്റുഭാഗങ്ങളിൽ. മദനീയം കുടുംബം വലിയൊരു ദൗത്യം ഏറ്റെടുത്തു. 313 സാദാത്തുക്കൾക്ക് വീട് നിർമ്മിച്ച് നൽകണം. മഹാനായ ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അത് പ്രഖ്യാപിച്ചു. അഹ്ലു ബൈത്താകുമ്പോ അവർക്ക് ആരും സക്കാത്ത് കൊടുക്കൂല, കൊടുക്കാനും പാടില്ല. ഒരു അഭിപ്രായ പ്രകാരം കൊടുക്കാമെന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്. ഏതായാലും ഇപ്പോൾ അതിലേക്ക് കിടക്കണില്ല. ഏതായിരുന്നാലും പറയട്ടെ, അത് മനുഷ്യന്മാരുടെ സമ്പത്തിന്റെ നജസാണ്. അത് അഹ്ലു ബൈത്തിന് കൊടുക്കാൻ പാടില്ല എന്നാണ് വലിയ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ആരും അത് കൊടുക്കാറില്ല. സുബ്ഹാനല്ലാഹ്, എത്ര അഹ്ലു ബൈത്താണ് വീടില്ലാതെ വളരെ കഷ്ടപ്പെടുന്നത്. ഞാൻ ഓർത്തു പോവുകയാണ്. 18-20 കൊല്ലമായി കാന്തപുരത്ത് ജോലി ചെയ്യുകയാണ്. ഖുത്ബ ഓതുന്ന പള്ളിയിൽ അല്ലെങ്കിൽ നമ്മളെ സേവനം ചെയ്യുന്ന പള്ളിയിൽ ഏതെങ്കിലും ഒരു ദിവസം ഒരു സയ്യിദ് എന്റെ ഇന്നാലിന്ന പ്രശ്നത്തിന് സഹായിക്കണമെന്ന് പറഞ്ഞ് ഒരു കത്തുമായി നമ്മുടെ മുന്നിലേക്ക് വന്നത് നമുക്ക് ഓർമ്മയില്ല. എന്റെ അനുഭവമാണ് ഞാൻ പറയണത്. എന്തേ? അവർക്കൊരു അഭിമാനമുണ്ട്. അവര് മുത്തുനബിയുടെ മക്കളാണ്. അവര് അഹ്ലു ബൈത്താണ്. അവരല്ലാഹുവിന്റെ റസൂലിന്റെ പേരക്കുട്ടികളാണ്. അവരെ സ്നേഹിച്ചേ മതിയാകൂ. അത് ഖുർആനിന്റെ കൽപ്പനയാണ്. അതേ, കുല്ലാ അസ്അലുക്കും അലൈഹി അജ്റാ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ. അഹ്ലു ബൈത്തിനെ സ്നേഹിക്കണം. അത് ഖുർആൻ നമ്മുടെ മേൽ നിർബന്ധമാക്കിയ കാര്യമാണ്. പറയട്ടെ മുഅ്മിനീങ്ങളെ, ആ അഹ്ലു ബൈത്തിലെ പാവപ്പെട്ടവര് വീടില്ലാതെ കഷ്ടപ്പെടുമ്പോ ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ മദനീയം കുടുംബത്തിന്റെ മുന്നിൽ അത് പ്രഖ്യാപിച്ചു. 100 വീടുകൾ പ്രഖ്യാപിച്ചു. അൽഹംദുലില്ലാഹ് 111 വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് സയ്യിദന്മാര് ആ വീട്ടിൽ താമസം തുടങ്ങി. നല്ല റാഹത്തോടെ നല്ല ടൈല് പാകിയ മനോഹരമായ 10 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച അതിമനോഹരമായ വീട്ടില് ആ സാദാത്തുക്കൾ താമസിക്കുകയാണ്. ഈ നിലമ്പൂരിന്റെ പരിസരങ്ങളിലും അൽഹംദുലില്ലാഹ് ഒരുപാട് സാദാത്തുക്കൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ മദനീയം കുടുംബത്തിന് അല്ലാഹു തൗഫീഖ് നൽകിയിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്. ശൈഖുന പറഞ്ഞു, അതേ അപേക്ഷകളുടെ എണ്ണം കൂടി 100 പ്രഖ്യാപിച്ചപ്പോ 406 അപേക്ഷകളാണ് വന്നത്. 313 വീടായി ഉസ്താദ് അതിന്റെ എണ്ണം കൂട്ടി. അൽഹംദുലില്ലാഹ്. പലരും സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ സ്വർണത്തിന്റെ മോതിരം തന്നവരുണ്ട്. അങ്ങനെ പല നാടുകളിലേക്കും ചെല്ലുമ്പോ സ്വർണത്തിന്റെ വളകളും സ്വർണത്തിന്റെ മാലകളും സ്വർണത്തിന്റെ ചിറ്റുകളും മോതിരങ്ങളും അഴിച്ചു തരുന്ന ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്. അല്ലാഹുവേ, ഫാത്തിമ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ കയ്യിൽ നിന്ന് നാളെ സ്വർഗീയമായ ആഭരണം അവരെ നീ ധരിപ്പിക്കണേ അല്ലാഹ്.